येन स्वरूपगदामह्यं ददाति स्फुतान्ति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां स हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्ते सप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं तावतारं भक्ताख्या नमामि भक्तशक्ति नित्यानन्दमहनवमी सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने गौरक्ष नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्ये नमस्ते सरस्वती देवी गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्य देशधारणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय श्रील प्रभुपाद की जय गुरु महाराज की जय निताय गौर हरे कृष्ण मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते वंदनाय श्रीमद्भागवतम की जय श्रीमद्भागवतम പഞ്ചമസ്കന്ധം അഞ്ചാം അധ്യായം ശ്ലോകം 19. പിന്നെ നമ്മൾ എടുത്തു അല്ലെ 5:5:18 വളരെ പ്രധാനപ്പെട്ട ഉപദേശം ഋഷഭദേവന്റെ അല്ലെ. നമുക്ക് 5:5:19 നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമാരാത് അദോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമാരാത് അദോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ. ഇതിൽ മൂന്നാമത്തെ ലൈന് ഇവിടെ കാണാം യഥധർമ്മ ആരാത്നാണ് ഉള്ളു. അത് മലയാളത്തിലാവുമ്പോൾ അതിങ്ങനെ കട്ടായിട്ടാണ്. അടുത്ത 4ാമത്തെ ലൈന് തുടങ്ങുന്നത് അദോഹി മാ വൃഷഭം പ്രാഹുരാര്യ. ഇവിടെ ആരാത് എന്നാണ് 3ാമത്തെ ലൈനിൽ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമാരാത് അദോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ
സത്യം ഹി മേ ഹൃദയം ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമാരാത് പൃഷ്ഠേ കൃതോ മേ തോ ഹിമാം വൃഷഭം പ്രാഹുരാര്യഃ ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്യം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമാരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദ് അധർമ്മ ആരാത് അതോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശരി ദേവദാസ് മാതാജി ഉണ്ടായിരുന്നു. മാതാജി ഔട്ടായി പോയിരുന്നു. ഓക്കെ, വത്സല ഷാജി മാതാജി ജോലിക്കുള്ളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആയാത് അതോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ജോലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ജോലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഓക്കെ, പങ്കജാക്ഷി മാതാജി ജോലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീര മമ ദുർവ്യഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് ദദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ജോലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. വിജയ നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? നിർമ്മല മാതാജി ജോലിക്കുള്ളൂ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമാരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ജോലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതിയാചാരി മാതാജി ജോലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഇൻവൈറ്റ് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മേ ദുർവിഭാവ്യം ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. വത്സല മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയ വിജയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാ അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാ ദദോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാദേശി ദേവദാസ് മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. മാതാജി ഔട്ടായി പോയി അല്ലേ? അൺമ്യൂട്ട് ചെയ്തു. അംബികാദേശി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ധനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാ അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. കാണുന്നില്ല പ്രഭുജി. മാതാജിക്ക് എന്താ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ട്, അതാണ്. നേരത്തെ ഫസ്റ്റിൽ ഉണ്ടായിരുന്നു മാതാജി, പിന്നെ എന്തോ ഔട്ടായി പോയി. അത് നെറ്റ്വർക്കിന്റെ പ്രശ്നം ഇരിക്കും അല്ലെ? കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിച്ചോളൂ. വന്നു പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സിന്ധു മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ. പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അധോ ഹി മാം വൃഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം വൃഷഭ പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. വസന്ത മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം വൃഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാരതി അമ്മ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റുന്നില്ലല്ലോ മാതാജി. എന്റെ നെറ്റ്വർക്ക് പ്രശ്നമാണ്. മിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. മിനി മാതാജി ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നുണ്ട് പ്രഭുജി. ഓക്കെ ഓക്കെ. എനിക്ക് പ്രശ്നം. ഓക്കെ ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാ ദദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാ തദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മ പൃഷ്ടോ കൃതോ മേ യദധർമ്മ ആരാധതോ ഹി മാം ഋഷഭം പ്രാഹുരാര്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാത് അദോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം ഹി മേ ഹൃദയം യത്ര ധർമ്മഃ പൃഷ്ഠേ കൃതോ മേ യദധർമ്മ ആരാധതോ ഹി മാം ഋഷഭം പ്രാഹുരാര്യാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലുന്നുണ്ട്. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓക്കെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ നെറ്റ്വർക്ക് പ്രശ്നമുള്ളവർ ചൊല്ലാതെ കൈ ഉയർത്താതിരിക്കുന്നത് നല്ലത്. ഓക്കെ മാതാജി ഇപ്പൊ ചൊല്ലുന്നുണ്ടോ? നമ്മുടെ കുറെ സമയം പോകുന്നുണ്ട് അങ്ങനെ ആകുമ്പോ. ഓക്കെ മാതാജിക്ക് എന്താ നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? ഓക്കെ നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം 29 ഇത് ശരീരം അതീന്ദ്രിയ ശരീരം
സച്ചിദാനന്ദ വിഗ്രഹ മാമ എന്റെ ദുർവിഭാവ്യം ഉൾക്കൊള്ളാൻ കഴിയാത്ത സത്വം ഭൗതിക ഗുണങ്ങളുടെ ചായം പുരളാത്ത ഈ തീർച്ചയായും മേ എന്റെ ഹൃദയം എത്ര അവിടെ ധർമ്മത്തിന്റെ യഥാർത്ഥ തലം ഭക്തിയോഗം പൃഷ്ഠേ പിൻഭാഗം കൃത ഉണ്ടാക്കി മേ എന്നാൽ എന്തുകൊണ്ടെന്നാൽ അധർമ്മം ആരാത് വളരെ ദൂരെ അധഹ ആയതിനാൽ ഹി തീർച്ചയായും മാം എനിക്ക് ഋഷഭം മനുഷ്യജീവികളിൽ ഏറ്റവും ശ്രേഷ്ഠം പ്രാഹു വിളിക്കുക ആര്യഹ ആധ്യാത്മിക ജീവിതത്തിൽ ഔന്നത്യമാർജിച്ചവൻ അല്ലെങ്കിൽ ആദരണീയരായ ഉന്നതർ. നിർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ എന്റെ അതീന്ദ്രിയ ശരീരം സത് ചിത് ആനന്ദ വിഗ്രഹം ശരിക്കും ഒരു മനുഷ്യരൂപം പോലെ തോന്നിക്കുമെങ്കിലും അതൊരു ഭൗതിക മനുഷ്യ ശരീരമല്ല. ആരാലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണത്. ഒരു പ്രത്യേക തരത്തിലുള്ള ശരീരം സ്വീകരിക്കുവാൻ ഞാൻ പ്രകൃതിയാൽ നിർബന്ധിതനാകുന്നില്ല. ഞാൻ എന്റെ സ്വ ഇച്ഛപ്രകാരം എനിക്കിഷ്ടമുള്ള ശരീരം സ്വീകരിക്കുന്നു. എന്റെ ഹൃദയം എപ്പോഴും ആധ്യാത്മികമാണ്. ഞാൻ എപ്പോഴും എന്റെ ഭക്തന്മാരുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതിനാൽ ഭക്തന്മാർക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭക്തിയുത സേവനം എന്റെ ഹൃദയത്തിൽ സദാ കാണാൻ കഴിയുന്നു. അതിനും പുറമെ അധാർമികവും ഭക്തിശൂന്യവുമായ എല്ലാ പ്രവൃത്തികളും ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിച്ചിരിക്കുന്നു. അവ എനിക്ക് ആകർഷകമല്ല. ഈ അതീന്ദ്രിയ യോഗ്യതകളെല്ലാം ഉള്ളതിനാൽ ജനങ്ങൾ പൊതുവെ എല്ലാ ജീവസത്തകളിലും വെച്ച് ശ്രേഷ്ഠനായ ഋഷഭദേവൻ പരമദിയോത്ത പുരുഷനായ ഭഗവാൻ എന്ന് വിളിച്ച് എന്നെ പ്രാർത്ഥിക്കുന്നു. ഈ ശ്ലോകത്തിലെ ഇതം ശരീരം മമ ദുർവിഭാവ്യം എന്നീ വാക്കുകൾ വളരെ അർത്ഥപൂർണങ്ങളാണ്. പൊതുവെ നമുക്ക് രണ്ടു തരം ശക്തികൾ പരിചിതങ്ങളാണ്, ഭൗതിക ശക്തിയും ആത്മീയ ശക്തിയും. നമുക്ക് ഭൗതിക ശക്തിയോടാണ്, അഥവാ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ബുദ്ധി, മിഥ്യഹങ്കാരം ഇവയോടാണ് കൂടുതൽ പരിചയം. എന്തുകൊണ്ടെന്നാൽ ഈ ഘടകങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഭൗതിക ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവ്. പക്ഷേ നമ്മുടെ ഭൗതിക നേത്രത്താൽ നമുക്ക് അതിനെ കാണാൻ കഴിയില്ല. പൂർണ്ണമായ ആധ്യാത്മിക ശക്തിയുള്ള ഒരു ശരീരം കണ്ടാൽ ആധ്യാത്മിക ശക്തിക്ക് എങ്ങനെയാണ് ഒരു ശരീരമാകാൻ കഴിയുന്നതെന്ന് ഗ്രഹിക്കുവാൻ നമുക്ക് വിഷമമാണ്. ഋഷഭദേവന്റെ ശരീരം സമ്പൂർണമായും ആധ്യാത്മികമായിരുന്നു എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ ഭൗതികവാദിയായ ഒരു വ്യക്തിക്ക് അത് മനസ്സിലാക്കുക വളരെ ദുഷ്കരമായിരിക്കും. ഭൗതികവാദിയായ ഒരാൾക്ക് സമ്പൂർണ്ണ ആധ്യാത്മിക ശരീരം ഉൾക്കൊള്ളാൻ കഴിയില്ല. നമുക്ക് അനുഭവവേദ്യമല്ലാത്തൊരു വിഷയം മനസ്സിലാക്കാൻ വേദഭാഷ്യങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ബ്രഹ്മസമിതിയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതി ഗോവിന്ദ സർവകാരണങ്ങൾ. പരമോന്നതനായ ഭഗവാൻ ഒരു ശരീരമുണ്ട്. പക്ഷെ ആ ശരീരം ഭൗതിക ഘടകങ്ങളാൽ ചിട്ടപ്പെടുത്തിയിട്ടത് അല്ല. അത് ആത്മീയ പരമാനന്ദത്താലും ശാശ്വതത്താലും ജീവശക്തിയാലും നിർമ്മിതമാണ്. പരമദിവ്യോത്ത പുരുഷൻ ഭഗവാന് തന്റെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ശക്തിയാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആത്മീയ ശരീരത്തിൽ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയുമെങ്കിലും ആ ശരീരം നമുക്ക് അപരിചിതമാകിയാൽ നാം അത് കണ്ട് ചിലപ്പോൾ വിഭ്രമിക്കുകയും അതിനെ ഭൗതിക ശരീരമായി കാണുകയും ചെയ്യും. മായാവാദി ദാർശനികർക്ക് ഒരു ആധ്യാത്മിക ശരീരത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല. ആത്മാവ് നിർവ്യക്തികമാണെന്ന് വാദിക്കുന്ന അവർക്ക് എപ്പോഴെങ്കിലും വ്യക്തിരൂപം ദർശിക്കുവാൻ സാധിച്ചാൽ തന്നെ അത് ഭൗതികമാണെന്ന് അവർ പറയും. ഭഗവത്ഗീത 9:11 പറഞ്ഞിരിക്കുന്നു, അവചാനന്തി മാമൂഢാ മാനുഷിൻ തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. അവജാനന്തി മാമൂഢാ മാനുഷിൻ തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. ഞാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ മൂഢന്മാർ എന്നെ നിന്ദിക്കുന്നു. എന്റെ അതീന്ദ്രിയ സ്വഭാവവും പരമമായ
അതിനായകത്വവും അവർക്കറിയില്ല. പരമോന്നതനായ ഭഗവാൻ ഭൗതിക ഘടകങ്ങളാൽ രൂപപ്പെടുത്തിയ ശരീരം സ്വീകരിക്കുന്നു എന്ന് ബുദ്ധിയില്ലാത്ത ആളുകൾ ചിന്തിക്കുന്നു. നമുക്ക് ഭൗതിക ശരീരത്തെ നിഷ്പ്രയാസം മനസ്സിലാക്കാൻ കഴിയും, ആത്മീയ ശരീരത്തെ അതുപോലെ മനസ്സിലാക്കാനാവില്ല. അതുകൊണ്ട് ഋഷഭദേവൻ പറയുന്നു, ഇതം ശരീരം മമ ദുർവിഭാവ്യം. ആത്മീയ ലോകത്തിൽ എല്ലാവർക്കും ആത്മീയ ശരീരമുണ്ട്. ഇവിടെ ഭൗതികാസ്ത്രത്തിന്റെ സങ്കല്പമേ ഇല്ല. ആത്മീയ ലോകത്തിൽ സേവന സ്വീകരണവും മാത്രമേ ഉള്ളൂ. അവിടെ സേവ്യ, സേവ, സേവക, സേവിക്കപ്പെടുന്ന വ്യക്തിയും സേവനവും സേവകനും മാത്രമേ ഉള്ളൂ. ഇവ മൂന്നും ആധ്യാത്മികമായതിനാൽ ആധ്യാത്മിക ലോകം പരമം എന്ന് വിളിക്കപ്പെടുന്നു. ഭൗതിക മാലിന്യത്തിന്റെ ഛായ പോലും അവിടെ ഇല്ല. ഭൗതിക സങ്കല്പത്തിന് സമ്പൂർണമായും അതീന്ദ്രിയമാകിയാൽ ഋഷഭദേവൻ അവന്റെ ഹൃദയം ധർമ്മത്താൽ രൂപപ്പെടുത്തിയതാണെന്ന് പറയുന്നു. ധർമ്മത്തെ ഭഗവത്ഗീത 18:66 ഇങ്ങനെ വിശദീകരിച്ചിരിക്കുന്നു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ആധ്യാത്മിക ലോകത്തിൽ എല്ലാവരും പരമോന്നതനായ ഭഗവാന് സമർപ്പിതരും എല്ലാവരും ആധ്യാത്മിക തലത്തിലുമാണ്. അവിടെ സേവിക്കപ്പെടുന്നവരും സേവിക്കുന്നവരും ഉണ്ടെങ്കിലും അവയെല്ലാം ആധ്യാത്മികവും വർണ്ണശബളവുമാണ്. ഇപ്പോൾ നമ്മുടെ ഭൗതിക സങ്കല്പം മൂലം എല്ലാം ദുർവിഭാവ്യമാണ്, ഉൾക്കൊള്ളാനാവാത്തതാണ്. പരമോന്നതനാകിയാൽ ഭഗവാൻ ഋഷഭം ശ്രേഷ്ഠം എന്ന് വിളിക്കപ്പെടുന്നു. വൈദിക ഭാഷയിൽ നിത്യോ നിത്യാനാം ചേതനാനാം. നമ്മളും ആധ്യാത്മികമാണ്, പക്ഷേ നമ്മൾ താഴെയുള്ളവരാണ്. കൃഷ്ണനാണ് പരമോന്നതനായ ഭഗവാനാണ് ആദ്യത്തെ ജീവസ്. ഋഷഭം എന്ന വാക്കിന് പരമോന്നത ജീവിയെ, ഈശ്വരനെ തന്നെ ധനിപ്പിക്കുന്ന മുഖ്യൻ എന്ന അഥവാ പരമോന്നതൻ എന്നാണ് അർത്ഥം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ. സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദക്ക് ജയ ഗുരുരാജ് ദേവതായ ഗുരുപ്രമാനത്തെ. ഹരേ ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് 5:18 ശ്ലോകം നോക്കി അല്ലെ. ഋഷഭദേവന്റെ പ്രധാനപ്പെട്ട ഉപദേശം ഋഷഭദേവൻ പറയുന്നു, നമ്മളെ സമീപിച്ചിരിക്കുന്നവരെ, നമ്മുടെ ആശ്രിതരെ ജനനമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ആ പദവിക്ക് യോഗ്യരല്ല അല്ലെ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ അച്ഛനും അമ്മയും അവരും കുട്ടിയുടെ മാതാപിതാക്കളായാലോ, ഒരു ശിഷ്യന്റെ ഗുരുവായാലോ അല്ലെ, ഒരു ഭാര്യ ഭർത്താവായ അവരുടെ ഭാര്യയുടെ ഭർത്താവായാലോ അല്ലെ, അങ്ങനെ മറ്റുള്ള ബന്ധുക്കളായാലോ, ഇവരൊന്നും യഥാർത്ഥത്തില് അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവരെ കൃഷ്ണാബോധത്തില് ഉൾപ്പെടുത്തുകയും അല്ലെ, അവരെ ഭക്തിത സേവനത്തിൽ ഉൾപ്പെടുത്തുകയും അവരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ യോഗ്യരാക്കുകയുമാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ജനിക്കാനായിട്ട് ഇടവരുത്തുകയല്ല വേണ്ടത്. നമ്മൾ അവരൊക്കെ എത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? അവർക്ക് കൃഷ്ണാബോധം നൽകണം അല്ലെ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പൊ കുട്ടികളായാലും മാതാപിതാക്കൾക്ക് അല്പം കുറച്ച് കഴിഞ്ഞാല് അവർ ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് അല്ലെ. പിന്നീട് എന്താ സംഭവിക്കുക? കുട്ടികൾ ഭഗവാനെ മറന്ന് ജീവിക്കുകയും വീണ്ടും അവരമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തള്ളപ്പെടുകയും ചെയ്യും. അത് എന്ത് ജീവിയായിരിക്കുന്ന വരെ ഉറപ്പില്ല അല്ലെ. മനുഷ്യൻ തന്നെ ആവുമോ എന്ന് പോലും ഉറപ്പില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഒരാളെ അപകടത്തിൽപ്പെടുത്തരുത്, അറിഞ്ഞുകൊണ്ട് നമ്മളൊരു അപകടത്തിൽപ്പെടുത്തരുത് അല്ലെ. അതാണ് നേരത്തെ ഇതിന്റെ മുന്നത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നു അല്ലെ, മഹാത്മാക്കളായിട്ടുള്ള ഉന്നതരായിട്ടുള്ള വ്യക്തികൾക്ക് എങ്ങനെയാണ് ഒരു
ജീവാത്മാവിനെ ഇവിടെ നരകീയ അവസ്ഥയിലാക്കാൻ സാധിക്കുക അല്ലെ? അങ്ങനെ ആർക്കാണ് മനസ്സ് വരിക എന്ന് ചോദിക്കും അല്ലെ? അപ്പോ നമ്മളെ ആശ്രയിച്ചിരിക്കുന്നവരെ നമ്മള് ഭൗതിക കാര്യങ്ങളൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ആത്മീയമായിട്ടുള്ള അറിവും നൽകണം അല്ലെ? അവർക്ക് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ടുള്ള പരിശീലനവും നൽകണം. എങ്കിൽ മാത്രമേ അവരുടെ യഥാർത്ഥത്തില് നമ്മൾ അവരുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഗുരുവും അല്ലെങ്കിൽ ഭർത്താവ് എന്നൊക്കെ പറയാനുള്ള യോഗ്യതയുള്ളൂ, അർഹതയുള്ളൂ എന്ന്. ഇപ്പോ ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം അല്ലെ? ഭഗവാൻ ഇവിടെ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ മൂഢന്മാരായിട്ടുള്ള വ്യക്തികളാണ് ഒരു സാധാരണ മനുഷ്യനായിട്ട് കണക്കാക്കുന്നത് അല്ലെ? ഭഗവത്ഗീതയിൽ അവചാനന്തി മാമൂഢ മാനുഷ്യൻ. മൂഢന്മാരായിട്ടുള്ള വ്യക്തികൾക്ക് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെക്കുറിച്ച് അറിവില്ല, അവർ അജ്ഞരാണ് അല്ലെ? അതുകൊണ്ട് അവർ വിചാരിക്കുന്നു ഇതും ഞങ്ങളെ പോലുള്ള ഒരു വ്യക്തി തന്നെയാണ് അല്ലെ? ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യുന്ന അവസരത്തിൽ ധാരാളം ആൾക്കാർ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കണ്ടു, അവരെ പോലെ ഒരാളായിട്ട് കണ്ടു. പലരും അസൂയയും ശത്രുതയും പുലർത്തിയിരുന്നു അല്ലെ? അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് ഒന്നും തന്നെ അറിയില്ല അല്ലെ? അതുകൊണ്ട് അവരെ തങ്ങളെ പോലുള്ള ഒരു സാധാരണ മനുഷ്യനായി കണ്ടിട്ട് അവരോട് ഭഗവാനോട് അസൂയ പുലർത്തുകയും ഭഗവാനോട് യുദ്ധം ചെയ്യുകയും അല്ലെ? ഭഗവാനെ ശത്രുവായിട്ട് കാണുകയും അങ്ങനെ പലതരത്തിലും ചെയ്യുകയുണ്ടായി. അതാണ് ഭഗവാനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കും അല്ലെ? ഭഗവാൻ പല രൂപത്തിലും അവതരിച്ചു, ഓരോരോ ലീലകൾക്കായിട്ട് ഓരോരോ ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് അല്ലെ? എന്നാൽ ആ ജീവിയുടെ ശരീരമല്ല ഭഗവാന്റേത്, സച്ചിത് ആനന്ദം അല്ലെ? ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. നമ്മൾ നേരത്തെ പഠിച്ചു ഭഗവത്ഗീതയിലൊക്കെ. നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരം, സച്ചിദാനന്ദമയമായിട്ടുള്ള ഭഗവാന്റെ ശരീരം കാണാനായിട്ടുള്ള കാഴ്ചയില്ല, അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല അല്ലെ? അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ മുന്നിൽ അർച്ചാമൂർത്തിയായിട്ട് വരുന്നത്. നേരത്തെ അതിൽ പറഞ്ഞു തരികയുണ്ടായി അല്ലെ? നമ്മോട് കാരുണ്യം കാണിക്കുവാനായിട്ട് ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് വരുന്ന വിഗ്രഹ രൂപത്തിൽ വീടുകളിലായാലും ക്ഷേത്രങ്ങളിലായാലും ഒക്കെ നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ രൂപം അങ്ങനെ എല്ലാവർക്കും ദർശിക്കുവാനായിട്ട് സാധിക്കില്ല അല്ലെ? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം ദർശിക്കുവാൻ. എന്നാൽ ഭഗവാൻ നമ്മോടും കാരുണ്യം കാണിക്കുന്ന ബദ്ധജീവാത്മാക്കളായ നമുക്കും സേവനങ്ങൾ ചെയ്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് ഭഗവാൻ അർച്ചാമൂർത്തിയായിട്ട് അവതരിച്ചിരിക്കുന്നു. ഇവിടെ പറഞ്ഞു ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപം കാണുവാൻ, ഉൾക്കൊള്ളുവാനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞു. നമ്മളൊക്കെ ഇവിടെ എങ്ങനെയാണ് ജന്മം എടുത്തിട്ടുള്ളത്? നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് ജന്മം എടുത്തിട്ടുള്ളത് അല്ലെ? നിർബന്ധിച്ച്, നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് നിർബന്ധിച്ച് ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തിച്ചേർന്നിട്ടതാണ് അല്ലെ? ഭഗവാൻ എന്നാൽ അതുപോലെയല്ല, നമ്മളെ പോലെയല്ല ഭഗവാൻ അല്ലെ? അതാണ് ഭഗവത്ഗീത. ജന്മകർമ്മജമേ ദിവ്യം അല്ലെ? അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ദിവ്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ. ഇവിടെ ഭഗവാൻ പറയുന്നു, ഒരു പ്രത്യേക തരത്തിലുള്ള ശരീരം സ്വീകരിക്കുവാൻ ഞാൻ പ്രകൃതിയാൽ നിർബന്ധനാകുന്നു. ഞാൻ എന്റെ സ്വച്ഛപ്രകാരം ഇഷ്ടമുള്ള ശരീരം സ്വീകരിക്കുന്നു. എന്റെ ഹൃദയം എപ്പോഴും ആധ്യാത്മികമാണ്. ഞാൻ എപ്പോഴും എന്റെ ഭക്തന്മാരുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതിനാൽ ഭക്തന്മാർക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടുള്ള ഭക്തി സേവനം എന്റെ ഹൃദയത്തിൽ സദാ കാണാൻ. ഭഗവാൻ ഓരോരോ അവസരത്തിലും ഓരോരോ രൂപമെടുത്തിട്ടുണ്ട്. ധാരാളം ദശാവതാരങ്ങൾ തന്നെ കാണാം അല്ലെ? ഭഗവാൻ ഓരോരോ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും അല്ലെ ഓരോരോ അവതാരങ്ങൾ എടുത്ത് ഓരോ ലീലകൾ എടുക്കുക. കേശവദൃത, മീനശരീര കേശവദൃത അല്ലെ? കൂർമ്മശരീര കേശവദൃത, സുന്ദരരൂപ അല്ലെ? അങ്ങനെ കേശവൻ തന്നെ, ഭഗവാൻ തന്നെ അനേകം രൂപങ്ങൾ എടുത്തു അല്ലെ? ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം. എന്നാൽ ആ ഒരു ജീവിയായിട്ട് മാറുന്നില്ല. ഭഗവാന്റെ ആ ജീവിയുടെ രൂപത്തിലാണെങ്കിലും ഭഗവാന്റെ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ശരീരം അല്ലെ? മത്സ്യത്തിന്റെ രൂപത്തിൽ അവതരിച്ചു, അത്രയും വലിയ മത്സ്യം അല്ലെ? സമുദ്രത്തിൽ പോലും കൊള്ളാത്തത്ര വലുപ്പമുണ്ട്. അതുപോലെ തന്നെ കൂർമ്മ അവതാരത്തിൽ അല്ലെ? ഭഗവാന്റെ മേലെയും
മന്ദരപർവ്വതത്തെ എടുത്തു വെച്ചിട്ട് കടഞ്ഞു എന്ന് പറഞ്ഞല്ലേ, അത്രയും വലിയൊരു കൂർമ്മത്തെ ആര് കണ്ടല്ലേ. അങ്ങനെ ഓരോരോ രൂപങ്ങളായും വരാഹമൂർത്തിയായാലും അങ്ങനെ അതൊക്കെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഒരു സാധാരണ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന്. അതുപോലെ തന്നെ പറയുന്നു ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ക്ഷേമത്തെ കുറിച്ച് ചിന്തിക്കുന്നു. എപ്പോഴും ഭഗവാൻ എന്താണ്? ഭക്തന്മാരുടെ ക്ഷേമത്തെ കുറിച്ച്. നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷയും ഭഗവാനാണ്. നേരത്തെ പറഞ്ഞല്ലേ, നമുക്ക് നല്ലത് വരുവാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മളെയൊക്കെ തിരിച്ച് സ്വധാമത്തിലേക്ക് അല്ലെ, നമ്മൾ എവിടുന്നാണോ ഇവിടേക്ക് ഭൗതിക ലോകത്തിൽ വന്നിട്ട് കഷ്ടപ്പെടുന്നത് അല്ലെ, ആ കഷ്ടതകളൊക്കെ മാറ്റിയിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നേരത്തെ പഠിച്ചു. ആ ഭഗവാൻ അയക്കുന്നതാണ് ആധ്യാത്മിക ഗുരുക്കന്മാരെ, ഭഗവാന്റെ പ്രതീതികളെ നമ്മളെ ഇവിടുന്ന് ഭൗതിക ലോകത്തില് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോകാനായിട്ട്. എന്നാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ പല കാര്യങ്ങളിലും അറ്റാച്ച്മെന്റ് ആയിട്ട് നമ്മൾ എന്താ പറയുന്നത്, ഇപ്പൊ നമുക്ക് സമയമില്ല, കുറച്ച് കഴിയട്ടെ അല്ലെ, പിന്നീട് നോക്കാം, ഇനി അല്ലെ അടുത്ത ജന്മം നോക്കാം അല്ലെ. അടുത്ത ജന്മം മനുഷ്യ ശരീരം കിട്ടുമോ എന്ന് പോലും യാതൊരു ഗ്യാരണ്ടിയും ഇല്ല അല്ലെ. പ്രഭുപാദർ പറയും, നമ്മള് ഈ ഒരു ജന്മം അത് നമ്മൾ കൃഷ്ണന് വേണ്ടിയിട്ട് കൊടുക്കണം, കൃഷ്ണാബോധത്തിൽ പരിശീലനം നേടുവാനായിട്ട് ഉപയോഗിക്കണം. അതിനു പുറമെ അധാർമികവും ഭക്തിശൂന്യവുമായ എല്ലാ പ്രവൃത്തികളും ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിച്ചിരിക്കുന്നു, അവ എനിക്ക് ആകർഷകമല്ല. ഈ അതീന്ദ്രിയ യോഗ്യതകളും ഉള്ളതിനാൽ ജനങ്ങൾ പൊതുവെ എല്ലാ ജീവസത്വങ്ങളും വെച്ച് ശ്രേഷ്ഠനായ ഋഷഭദേവൻ പരമദിവ്യ പുരുഷനായ ഭഗവാനെ നിർദ്ദേശിച്ചത്. നേരത്തെ പറഞ്ഞല്ലേ, ശ്രേഷ്ഠമായിട്ടുള്ളത് പദമാണ്. പ്രഭാതിരിയുടെ ഭാവാർത്ഥം പറയുന്നു, നമുക്ക് പൊതുവെ ഭൗതികമായിട്ടുള്ള ശക്തിയെ കുറിച്ച് മാത്രമേ അറിയൂ. എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് ആത്മീയ ശക്തിയെ കുറിച്ചിട്ട് ആർക്കും കൂടുതലായിട്ട് അറിയില്ല. രണ്ട് തരത്തിലുള്ള ശക്തിയുണ്ട്, ഭൗതിക ശക്തിയും ആത്മീയ ശക്തി. അപ്പൊ ആത്മീയ ശക്തിയെ കുറിച്ചിട്ട് കൂടുതൽ അറിവില്ല. ഈ ഭൗതിക ശരീരത്തിലുള്ള ജീവാത്മാവ്, പക്ഷെ നമ്മുടെ ഭൗതിക നേതൃത്വത്താൽ നമുക്ക് അതിനെ കാണാൻ കഴിയില്ല പൂർണ്ണമായും. ആധ്യാത്മിക ഒരു ശരീരം കണ്ടാൽ ആധ്യാത്മിക ശക്തിക്ക് എങ്ങനെയാണ് ശരീരമാകാൻ കഴിയുന്നത് ഗ്രഹിക്കാൻ നമുക്ക് വിഷമമാണ്. ഋഷഭദേവന്റെ ശരീരം സമ്പൂർണ്ണമായും ആധ്യാത്മികമായിരുന്നു എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഭൗതികവാദിയായ ഒരു വ്യക്തിക്ക് അത് മനസ്സിലാക്കുമ്പോൾ വളരെ ദുഷ്കരമായിരിക്കും. ഭൗതികവാദിയായ ഒരാൾക്ക് സമ്പൂർണ്ണ ആധ്യാത്മിക ശരീരം ഉൾക്കൊള്ളാൻ കഴിയില്ല. നമുക്ക് അനുഭവമേതയല്ലാത്ത വിഷയം മനസ്സിലാക്കുവാൻ വേദഭാഷ്യങ്ങൾ സ്വീകരിക്കാം. നമ്മള് ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം നമുക്കത് ഉൾക്കൊള്ളാം, വിശ്വസിക്കാം എന്നാണ് പറയുന്നത്. ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചുള്ളത് ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, പരമോന്നതനായ ഭഗവാൻ ഒരു ശരീരമുണ്ട്, പക്ഷെ ആ ശരീരം ഭൗതിക ഘടകങ്ങളാൽ ചുറ്റപ്പെടുത്തിയല്ല അല്ലെ. സച്ചിദാനന്ദ വിഗ്രഹ എന്നാണ്, സച്ചിത് ആനന്ദ. ധാരാളം ശാസ്ത്രങ്ങളിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞു അല്ലെ. നമ്മൾ ഭഗവാനാണെന്ന് ഒരാൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മള് കണ്ണുമടച്ച് വിശ്വസിക്കുകയല്ല വേണം അല്ലെ. ശാസ്ത്രങ്ങളിൽ പറഞ്ഞു, ഗുരു സാധു ശാസ്ത്രം, ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പ്രഭാതരുടെ പറയുന്നത് നമ്മള് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹം. നമ്മൾ അത് ഉൾക്കൊള്ളണം, അത് മനസ്സിലാക്കണം. പക്ഷെ ശരീരം ഭൗതിക ഘടകങ്ങളാൽ ചുറ്റപ്പെടുത്തല്ല. അത് ആത്മീയ പരമാനന്ദത്താലും ശാശ്വതത്താലും ജീവശക്തിയിലും നിർമ്മിതമാണ്. വിഭവ പുരുഷൻ ഭഗവാന് തന്റെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ശക്തിയല്ല അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആത്മീയ ശരീരത്തിൽ നമുക്ക് മുന്നിൽ പെടാൻ കഴിയുമെങ്കിലും ആ ശരീരം നമുക്ക് അപരിചിതമാകിയാൽ നാം അത് കണ്ട് ചിലപ്പോൾ വിഭ്രമിക്കുകയും അതിനെ ഭൗതിക ശരീരമായി കാണുകയും ചെയ്യും. കാരണം ഭഗവാൻ നേരിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നേരത്തെ പരിചയമില്ലാതെ കൊണ്ട് എന്താണ് അതൊരു സാധാരണ ശരീരമായിട്ട്, ഒരു സാധാരണ വ്യക്തിയായിട്ട് ചിലപ്പോൾ കണക്കാക്കും. മായാവാദി ദർശനത്തോടെ ആധ്യാത്മിക ശരീരത്തെ ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല. ആത്മാവ് നിർവ്യക്തികമാണെന്ന് വാദിക്കുന്ന അവർക്ക് എപ്പോഴെങ്കിലും വ്യക്തിക രൂപം ദർശിക്കുവാൻ സാധിച്ചാൽ തന്നെ അത് ഭൗതികമാണെന്നും അവർ പറയും. ഇതാണ് അവരെ മൂഢന്മാരായതുകൊണ്ടാണ് ഭഗവത്ഗീത പറഞ്ഞത് അവചാനന്തിമാ മൂഢ മാനുഷ്യം തന്നിമാസുഖം പരം ഭാവം അചാനന്ദവും
ഞാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കും മൂഢന്മാർ എന്നെ നിന്ദിക്കുന്നു. എന്റെ അതീന്ദ്രിയ സ്വഭാവം പരമമായ അതിനായകത്വവും അവർക്ക് അറിയില്ല. ധാരാളം ആൾക്കാർ ഭഗവാനോട് അസൂയുള്ളവർ, അല്ലെ? ശിശുപാലൻ, അല്ലെ? ഫൗണ്ടർ ഭഗവാനെ വെല്ലുവിളിക്കുകയുണ്ടായി. ഞാനാണ് യഥാർത്ഥത്തിൽ വാസുദേവൻ, എനിക്ക് കൊണ്ടാ നിന്റെ ചക്രവും ഗതിയും എന്നൊക്കെ പറയുന്നുണ്ടായി. അവസാനം ചക്രമയച്ചിട്ട് തന്നെ ആ ഭഗവാൻ അവനെ വധിക്കുന്നുണ്ട്. എന്നാൽ ഭഗവാന്റെ രൂപത്തെ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് തന്നെ സാരൂപ്യമുക്തി ലഭിച്ചു ആ അസുരന് പോലും. അപ്പോ അങ്ങനെ ധാരാളം ആൾക്കാർ ഭഗവാൻ അസൂയുള്ളവരും, അല്ലെ? ഭഗവാനോട് ശത്രുതയുള്ളവരും അതാണ്. അവർക്ക് അവർ ഒരു സാധാരണ വ്യക്തിയായിട്ട് കണക്കാക്കുകയും ഭഗവാന്റെ ആ മഹിമകളെ കുറിച്ച്, അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തെ കുറിച്ച് അവർക്ക് യാതൊരു ധാരണയില്ല. പരമോന്നതനായ ഭഗവാൻ ഭൗതിക ഘടകങ്ങളാൽ രൂപപ്പെടുത്തി ശരീരം സ്വീകരിക്കുന്ന ബുദ്ധിയില്ലാത്ത ആളുകൾ ചിന്തിക്കുന്നു നമുക്ക് ഭൗതിക ശരീരത്തെ നിഷ്പ്രയാസം മനസ്സിലാക്കാൻ കഴിയും, ആത്മീയ ശരീരത്തെ അതുപോലെ മനസ്സിലാക്കാനാവില്ല. അതുകൊണ്ട് ഋഷഭദേവൻ പറയുന്നു, ഇതം ശരീരം മമ ദുർവിഭാവ്യം. ആത്മീയ ലോകത്തിൽ എല്ലാവർക്കും ആത്മീയ ശരീരം ഉണ്ട്, അവിടെ ഭൗതികത്തിന്റെ സങ്കല്പമേ ഇല്ല എന്ന്. ആത്മീയ ലോകത്തിൽ സേവന സ്വീകരണവും മാത്രമുണ്ട്. അവിടെ സേവ്യ, സേവ, സേവക. സേവിക്കപ്പെടുന്ന വ്യക്തിയും സേവനവും സേവകനും മാത്രമേ ഉള്ളൂ. ഇപ്പൊ മൂന്നും ആധ്യാത്മികമായാൽ ആധ്യാത്മിക ലോകം പരമം എന്ന് വിളിക്കുന്നു. എന്താണ് പറയുന്നത്? ആധ്യാത്മിക ലോകത്തിൽ ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല, അല്ലെ? സേവനങ്ങള് സ്വീകരിക്കുന്നത് ഭഗവാൻ, അല്ലെ? സേവനങ്ങൾ, ഭക്തി സേവനങ്ങള് സേവകൻ, അല്ലെ? ഭഗവാന്റെ സേവകരായിട്ടുള്ള ഭക്തന്മാർ. ഇത് മൂന്നും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ആധ്യാത്മിക ലോകത്തെ പരമം എന്ന് വിളിക്കുന്നു. ഭൗതിക മാലിന്യത്തിന്റെ ഛായ പോലും അവിടെ ഇല്ല. ആധ്യാത്മിക സങ്കല്പത്തിന് പൂർണ്ണമായും അതീന്ദ്രിയമാകിയ ഋഷഭദേവൻ അവന്റെ ഹൃദയം ധർമ്മത്താൽ രൂപപ്പെടുത്തിയതാണെന്ന് പറയുന്നു. ധർമ്മത്തെ ഭഗവത്ഗീത ഇങ്ങനെ വിശദീകരിക്കും, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വച്ച. അല്ലെ? എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിക്കുവാനായിട്ട്, അല്ലെ? ഞാനെങ്കിൽ എല്ലാവരുടെ പാപപ്രതികനെയും ഭഗവാൻ ഇല്ലാതാണ്. ആധ്യാത്മിക ലോകത്തിൽ എല്ലാവരും പരമോന്നതനായ ഭഗവാന് സമർപ്പിതരും, എല്ലാം ആധ്യാത്മിക തലത്തിലും അവിടെ സേവിക്കപ്പെടുന്നവരും സേവനവും സേവിക്കുന്നവരും ഉണ്ടെങ്കിലും അവയെല്ലാം ആധ്യാത്മികവും വർണ്ണശബ്ദവുമാണ്. അപ്പോൾ നമ്മുടെ ഭൗതിക സങ്കല്പം മൂലം എല്ലാം ദുർവിഭാവ്യമാണ്, ഉൾക്കൊള്ളാനാവാത്തതാണ്. പരമോന്നതമാകിയാൽ ഭഗവാൻ ഋഷഭ ശ്രേഷ്ഠം എന്ന് വിളിക്കപ്പെടുന്ന വൈദിക ഭാഷയിൽ നിത്യാണ്. നമ്മളും ആധ്യാത്മികമാണ്, പക്ഷെ നമ്മൾ താഴെയുള്ളവരാണ്. കൃഷ്ണനാണ് പരമോന്നതനായ ഭഗവാനാണ്, ആദ്യത്തെ ജീവിസത്താണ്. ഋഷഭം എന്ന വാക്കിന് പരമോന്നത ജീവിയെ, ഈശ്വരനെ തന്നെ ധ്വനിപ്പിക്കുന്ന മുഖ്യൻ അഥവാ പരമോന്നതൻ എന്നാണ് അർത്ഥം. ഋഷഭദേവന്റെ ഋഷഭം എന്ന വാക്കിന് പരമോന്നത ജീവി, ഭഗവാൻ എന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പരമോന്നതൻ എന്നുള്ളതാണ്. നമ്മളും ഭഗവാന്റെ അംശം തന്നെയാണ്, അല്ലെ? നമ്മൾ എന്നാൽ ഒരിക്കലും ഭഗവാൻ അല്ല. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ് ശ്രീ പ്രഭുപാദ് ജയ് ഗുരുരാജ് ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് ദാമോദരാഷ്ടകം ചൊല്ലാം. ഓക്കെ, മാലതി ശമതി ദസ്മതി ചൊല്ലിക്കോളും. മതി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. കാണാൻ പറ്റുന്നില്ല, സ്ക്രീന് കുറച്ച് വലുതാണ്. ഓക്കെ, ശരി. ഈശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ ഭ്രാതമാം യശോദാഭിയോലൂകലാധവമാനം പരാമൃഷ്ടമത്യന്ത സോദൃതഗോപ്യാ ദുരന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശാസകമ്പാതിരേഖാംഗ കണ്ഠാ സ്ഥിരാഗ്രൈവന്ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ
सघोषं निभञ्जन्तम् अख्यापयन्तम् द्वितीयेषु दज्ञेषु भक्तेर्विदत्तम् पुनः प्रेमतस्तं सदा वृत्तिवन्दे वरं देवमोक्षं न मोक्षावधिं वा न चान्यं वृणेऽहं वरे चादपीठ इदं देवभूर्नाथ गोपालबालम् सदा मे मनस्य विरताङ्गि अन्ये इदं ते मुखाम्बोजमत्यन्तनीलै वृदं कुण्डले स्निग्धरक्तैश्च गोप्या मुहुश्चुम्बितं बिम्बरक्ताधरं मे मनस्य विरास्तामलं लक्षलाभै नमो देवदामोदरानन्द विष्णो प्रसीद प्रभो दुःखजलाब्धिमग्नम् कृपादृष्टिवृष्ट्यादिदीनं वदानो गृहाणे समामज्ञामदृश्य कुबेरात्मजौ बद्धामूर्तैव यद्वत् त्वया मोदितौ भक्तिभजौ कृतौ च तथा प्रेम भक्तिं सोगमे प्रयच्छ नमो चेग्रहो मे स्थितमो नमस्ते सुधाम्ने सुरदीप्तिधाम्ने दुदीयोदराय विश्वस्य धाम्ने नमो राधिकायै त्वदीय प्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीय प्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीय प्रियायै नमो नन्दलीलाय देवाय तुभ्यं हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण प्रभु जी മാതാജി താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് വൃന്ദാഷ്ടമം കൂടി നോക്കാം. അതുകൂടി ചൊല്ലിയിട്ട് ആസ്വദിച്ചിരിക്കാം. വൃന്ദാദേവിക്ക് ജയ്. തതിദേത്മിനിന്ദി രോജി പ്രവാഹസ്നപിതാത്മവൃന്ദി ബന്ധോ ദിദിദിവ്യവാസോ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം പാദരോദീത്വരമന്ദഹാസ്യ നാസാഗ്രമുക്താദിദിദീപിതാസി വിചിത്രരത്നാംബരണശ്രിയാദി വൃന്ദേ നമസ്തേ ശരണാരവിന്ദം താമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യധാമ്നി ദത്താധികാരേ ഋഷഭാനുപുത്ര്യ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം തോദാത്മയാ പല്ലവപുഷ്പഭൃംഗ മൃഗാദിഭിർമാധവകേളികുഞ്ച മാധ്വാദിഭിർബാന്ധിവിഭൂഷ്യമാന വൃന്ദേ നമസ്തേ ശരണാരവിന്ദം തദീയദൂതേന നികുഞ്ജയൂനോ ആത്യോത്കയോ കേളിവിലാസസിദ്ധി തസൗപഗംഗേന നിരുചിത്യതാം തത് വൃന്ദേ നമസ്തേ ശരണാരവിന്ദം രാസാഭിലാഷോ വസതിം ച വൃന്ദാവനേ ത്വദീശാംഘ്രിസരോജസേവ ലഭ്യാം ച പുംസാ കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം ത്വം കീർത്യസേ സത്വതന്ത്രവിദ്യ ലീലാഭിധാന കില കൃഷ്ണശക്തി
താവൈവ മൂർത്തേ തുളസീ നൃലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. ഭക്ത്യാ വിഹീന അപരാധലക്ഷ്യേ ക്ഷിപ്താ ച കാമാദിതരംഗമത്തി കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം. വൃന്ദാഷ്ടഗമ്യ ശൃണുയേത് പഠേത് വാ വൃന്ദാവനാദീശപദാബ്ജഭൃംഗ സാ പ്രാപ്യ വൃന്ദാവനനിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. ശ്രീ വൃന്ദാദേവി അഷ്ടകം की जय. श्री वृंदादेवी की जय. श्री प्रभुपाद की जय. गुरुराज की जय. गुरु ब्रह्मांड हरे ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെടുത്താം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ കൂടി വൈഷ്ണവ